മെറ്റിയോർ എന്ന് പറയുന്ന ആ ഒരു വാഹനമാണ് ഇന്ന് നമ്മൾ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓൺ ദ റോഡ് റൈഡ് ചെയ്തിട്ടുള്ള ഒരു റിവ്യൂ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും പിന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ, ഇതിൻ്റെ പോരായ്മയുടെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസിൽ വരുന്നത് എന്തെങ്കിലും പിന്നെ ഇൻക്ലൂഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുന്നതിൽ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. അപ്പോൾ മെറ്റിയോർ 650 എന്ന് പറയുന്ന ഒരു അഡാർ മോഡലാണ് നമ്മൾ കയ്യിൽ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം നമ്മൾ ഒരിക്കലും ഞാൻ പെട്ടെന്ന് എന്തായാലും ഈ ഒരു 650 എന്നൊരു മോഡൽ നമ്മളൊരു ടെസ്റ്റ് ഡ്രൈവിനും അതേപോലെ തന്നെ ഓൺ ദ റോഡ് റിവ്യൂവിലും നമുക്ക് കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമുക്ക് അപ്രതീക്ഷിതമായിട്ടാണ് ഈ വാഹനം ലഭിച്ചിരിക്കുന്നത്. 650 cc പവറുള്ള, 650 cc എൻജിൻ പവറുള്ള, 47 bhp പവറും അതോടൊപ്പം തന്നെ 52 nm ടോർക്കുമുള്ള ഡ്യുവൽ എക്സോസ്റ്റുള്ള ഒരു അടിപൊളി വാഹനം തന്നെയാണ് മെറ്റിയോർ 650 എന്ന് പറയുന്നത്. ഇതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ പില്ലൻ തന്നെ സീറ്റ് കുറച്ച് ലീനായിട്ട് കുറച്ച് മെഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രീൻ കളറിൽ, അതോടൊപ്പം തന്നെ ടാങ്കിൻ്റെയും അതേപോലെ തന്നെ മഡ്ഗാർഡിൻ്റെയൊക്കെ ഭാഗത്ത് ഒരു ഗോൾഡൻ കളറിൽ കവറിങ് വരുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. ഒരു ക്രൂയിസർ ബൈക്കാണ് ഈ വാഹനം. അത് അതിൻ്റെ നിങ്ങളുടെ ഒരു സീറ്റും അതേപോലെ തന്നെ അതിൻ്റെ നിങ്ങളെ റൈഡിങ് പൊസിഷനും നമ്മൾ കാല് വെക്കുന്ന ആ ഒരു ലെങ്ത്തും നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും അത് നല്ലൊരു ക്രൂയിസർ വാഹനം തന്നെയാണ്. നമുക്ക് നിലവിൽ ഹാർലിയോടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഹാർലിയുടെയൊക്കെ ഒരു ഡ്രൈവിംഗ് പൊസിഷനും അതേപോലെ തന്നെ ഒരു ക്രൂയിസിങ് സ്പീഡും നൽകുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. പിന്നെ അതിനകത്ത് ഈ ബേക്കലത്തെ ആ ബ്രേക്ക് ലൈറ്റിനകത്ത് എനിക്കൊരു ചെറിയൊരു ഫോൾട്ട് തോന്നുന്നത്, നമ്മൾ മെറ്റിയോർ 350 സാധാ മോഡലുള്ള ആ ഒരു ബ്രേക്ക് ലൈറ്റും പിന്നെ റിയർ ബ്രേക്കും കാര്യങ്ങളും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് കുറച്ചുകൂടി നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തോന്നുന്നൊരു പേഴ്സണലായിട്ടൊരു അഭിപ്രായമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അവിടെ ലേഡീസിനൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സാരി കാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്ക് നല്ല വിശാലമായിട്ടുള്ള സീറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവിംഗ് പൊസിഷനിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് നല്ല വിശാലമായിട്ടുള്ളൊരു സീറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ വാഹനം ഉപയോഗിച്ച് നിങ്ങൾക്ക് മൈസൂരോ ഊട്ടിയോ ഈവൺ നിങ്ങൾക്ക് ലഡാക്കിൽ പോലും പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റൈഡിങ് കംഫർട്ടാണ് ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് പിന്നെ ഇപ്പം തന്നെ തിരിച്ചറിയാൻ പറ്റും. കാരണം അത്രയും കണ്ടിട്ടും നമ്മൾ ചെറുതായിട്ട് ഇപ്പം നമ്മളൊന്ന് ഓടിച്ചു വന്ന സമയത്ത് നമുക്ക് ആ രീതിയിലാണ് ഫീൽ ചെയ്യുന്നത്. അതേപോലെ മീറ്റർ കൺസോളിനകത്ത് വരുന്നത് ഡിജിറ്റലും അനലോഗും കൂടിയിട്ടുള്ള മീറ്റർ കൺസോളാണ് ഈ വാഹനത്തിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിന്നെ പ്രധാനമായിട്ടും പറയുന്നത് ഈ ഒരു മിഡിൽ ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 470,000 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ഫ്രണ്ടിലും ബാക്കിലും ഒരേ സൈസ് ഡിസ്ക് ബ്രേക്ക് തന്നെയാണ്, ABS തന്നെയാണ് കൊടുത്തിരുന്നത്. 300 mm ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മീറ്റർ കൺസോളിനകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത് എന്നുള്ളൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ട്രിപ്പ് മീറ്റർ, ഓഡോ മീറ്റർ, പിന്നെ അതേപോലുള്ള കാര്യങ്ങൾ, നാവിഗേഷന്, പിന്നെ അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. പിന്നെ ഈ ഒരു വാഹനത്തിൽ പിന്നെ വന്ന ഒന്ന് രണ്ട് പോരായ്മകൾ എനിക്ക് തോന്നിയത് എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്കൊരു ക്രൂയിസ് കൺട്രോൾ അതേപോലെയുള്ള പിന്നെ ABS ഓൺ ഓഫ് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി അഡ്വാൻസ് ആവുമാണ്. കാരണം 470,000 എന്നൊക്കെ പറയുമ്പോൾ ഒരു സൂപ്പർ സെഗ്മെൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഫീച്ചേഴ്സ് കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. പിന്നെ അതേപോലെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുന്ന ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികം പറയുന്ന വാഹനത്തിനെയും പറയുന്നതാണ്. നമ്മൾ ഒരുപാട് ഈ 250 സെഗ്മെൻറ്റിലൊക്കെ വരുന്ന വാഹനങ്ങളിൽ 200,000 മുകളിലൊക്കെ വരുന്ന വാഹനങ്ങൾ പോലും പിന്നെ ആ ഒരു ഓട്ടോമാറ്റിക് കട്ട് ഓഫ് വരുന്നില്ല. എന്നാൽ തീർച്ചയായിട്ടും 500,000 ഈ ഒരു റേറ്റൊക്കെ വരുന്ന വാഹനത്തിൽ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കേണ്ട ഒരു കസ്റ്റമർ ഇത്രയും പൈസയും കൊടുത്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കൊടുക്കേണ്ട ഒരു ഫീച്ചേഴ്സ് കൂടിയാണ്. അത് ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല, പല വാഹനത്തിലും വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും റോയൽ എൻഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു കാൽവെപ്പ് തന്നെയാണ്. കാരണം ഒരു കാലത്ത് നമ്മൾ എന്താ പറയുക, പിന്നെ ആംബിയർ ഒപ്പിച്ച് കിക്കർ അടിച്ച് സ്റ്റാർട്ടാക്കിയിരുന്ന ഒരു വാഹനം ഇന്ന് ഇത്രയും അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷനിലായിട്ട് ഒരു പിന്നെ
ക്രൂയിസർ ബൈക്ക് ഇറക്കുക എന്ന് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ 650 എന്ന് പറയുന്ന ഈ ഒരു മോഡൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് വണ്ടി നമ്മളെയും കൊണ്ട് ഞാൻ എടുത്ത് ഓടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ആ ഒരു പെർഫോമൻസ് ആണ് ഈ ഭാഗത്ത് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പിന്നെ ക്ലച്ചിനെ പറ്റി ക്ലച്ചും അതോടൊപ്പം തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആ ഒരു ലിവറൊക്കെ നല്ല അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് ബട്ടൺ ഒരു ബട്ടൺ ഇതിനകത്ത് കാണാതെ, അതായത് നമ്മൾ ട്രിപ്പ് മീറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു ബട്ടൺ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതായത് നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ ആ സ്വിച്ചിൻ്റെ നേരെ പിറകു വശത്ത്, അതായത് ക്ലച്ചിൻ്റെ ആ ഒരു തൊട്ട് ചേർന്നിട്ടാണ് അവിടെയാണ് നമ്മൾ ട്രിപ്പ് മീറ്ററിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് പിന്നെ മറന്നുപോയതോ അല്ലെങ്കിൽ എന്താ പറയുക, ഇതിനകത്ത് നമുക്ക് USB ചാർജിങ് ഓപ്ഷൻ ഇതിനകത്ത് ഈ ഹാൻഡിൽ കൊടുത്തിട്ടില്ല, പകരം നമ്മൾ ആ സൈഡ് ബോക്സിൻ്റെ ഉള്ളിലാണ് കൊടുത്തിരിക്കുന്നത്. അത് എന്താണ് സൈഡ് ബോക്സിൽ കൊടുത്ത്, എന്തിനാണ് അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ആ ഒരു ചെറിയൊരു പോരായ്മ എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും എല്ലാ വാഹനങ്ങളും 100% കംപ്ലീറ്റ് ആകും, എന്തെങ്കിലുമൊക്കെ ചെറിയ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാകും. ആ ഒത്തരത്തിലുള്ള ചെറിയ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഈ വാഹനത്തിന് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ കുറഞ്ഞ് കൂടുതൽ വലിയ വലിയ നെഗറ്റീവ്സ് ഒന്നും നമുക്ക് എടുത്ത് പറയില്ല. അതേപോലെ തന്നെ ഈ റൈഡ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാകും നമ്മൾ ഗിയറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്കങ്ങനെ പിന്നെ നമ്മൾ ഒരു കുറഞ്ഞ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഒരു 40-50 സ്പീഡിൽ പോവുകയാണെങ്കിൽ പോലും നമുക്ക് 4th ഗിയറിലും 5th ഗിയറിലും ഒക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗിയർ പാറ്റേണാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതും വളരെ നമുക്ക് സിറ്റിയിലും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാലും 60 ഇതിനകത്ത് 6 ഗിയറാണ് വരുന്നത്. അപ്പോൾ 6 ഗിയറിലൊക്കെ നമുക്ക് 60-70 നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗിയർ പാറ്റേണാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതും വളരെ മനോഹരമായിട്ടുള്ള വളരെ എടുത്തു പറയാനേണ്ടിയ ഒരു മാറ്റം തന്നെയാണ്. പിന്നെ അതേപോലെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വാഹനത്തിൻ്റെ മൈലേജ് കമ്പനി അവകാശപ്പെടുന്നത് 25 കിലോമീറ്റർ മൈലേജാണ് കമ്പനി ഇതിനകത്ത് അവകാശപ്പെടുന്നത്. അതിപ്പോൾ നമുക്ക് എന്തായാലും 25 കിലോമീറ്റർ കമ്പനി പറയുമ്പോൾ നമുക്കൊരു 18-20 റേഞ്ചിൽ പിടിച്ചാൽ മതി. അപ്പം അത്തരത്തിലുള്ളൊരു റേഞ്ചിലേ നമുക്ക് ഈ വാഹനത്തിൻ്റെ മൈലേജ് കാണേണ്ട കാര്യമുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് പിന്നെ ഈ ഒരു മൈലേജിൻ്റെ കാര്യത്തിൽ നമുക്ക് വലിയൊരു പ്രതീക്ഷയൊന്നും വേണ്ട, ഒരു കാറിൻ്റെ ഒരു മൈലേജൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. റേറ്റും ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ്, കാറിൻ്റെ ഒക്കെ റേറ്റാണ്. പിന്നെ നമുക്ക് ഈ ഒരു വാഹനം ആർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിൽ നമുക്ക് ഹാർലിയോ പോലുള്ള വലിയൊരു വാഹനങ്ങൾ, എന്നാലും അത്രയും പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങൾ, പിന്നെ അത്തരത്തിലുള്ള വാഹനങ്ങളെ പെർഫോമൻസും അതിൻ്റെ ഒരു യാത്രാസുഖവും കിട്ടുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വാഹനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് മിറ്റിയോർ 650 എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കും. അതേപോലെ തന്നെ ഹാർലിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത്. പിന്നെ 135 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അപ്പം വലിയൊരു ഗ്രൗണ്ട് മറ്റ് സാധാരണ വാഹനങ്ങളെ അപേക്ഷിച്ചിട്ട്, റോയൽ എൻഫീൽഡിൻ്റെ വാഹനം മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനമാണ്. അതേപോലെ സീറ്റ് ഹൈറ്റ് വരുന്നത് 740 mm സീറ്റ് ഹൈറ്റാണ് വരുന്നത്. അതായത് ഏറ്റവും ഒരു ഒരു ആവറേജ് 160-1.6 meter ഹൈറ്റുള്ള ആളുകൾക്ക് പോലും അനായാസം ഇരുന്നു കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന, എന്നാൽ 240 kg വെയിറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ആ രീതിയിൽ നമുക്ക് അത്രയും വെയിറ്റ് നമുക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പിന്നെ സീറ്റിംഗ് പൊസിഷനും അത്തരത്തിലുള്ള ഒരു പിന്നെ റൈഡിംഗ് പൊസിഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ ഭയങ്കര ഈ 240 kg ഒന്നും നമുക്ക് എന്തായാലും ഈ വാഹനത്തിലെ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതും വലിയൊരു കാര്യത്തിന്. അതേപോലെ 15.7 liter ടാങ്ക് കപ്പാസിറ്റി ആണ് ഇതിന്. അതേപോലെ ഇതിൻ്റെ പവർ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, പവർ നമ്മളിപ്പോൾ നിലവിലുള്ള റോയൽ എൻഫീൽഡിൻ്റെ ഇൻ്റർസെക്ടറിലൊക്കെ കാണുന്ന അതിനേക്കാളും കുറച്ചുകൂടി പവർ ഉള്ളത് പോലെയാണ് എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഫീൽ ചെയ്തത്. അത്രയും മാരകമായുള്ള പവർ. എന്നാൽ നമുക്കൊരു 80-100 mph പോയി കഴിഞ്ഞാൽ പോലും നമുക്ക് എയർ പിടിക്കാത്ത നല്ല ഹാൻഡിൽ നല്ല സ്റ്റെബിലിറ്റി ആയിട്ട് നിൽക്കുന്ന ഹാൻഡിലിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് ജെർക്കിങ്ങോ വൈബ്രേഷനോ അത്തരത്തിലൊരു സംഗതികളുമില്ലാത്ത വളരെ മനോഹരമായിട്ട് നമുക്ക് വണ്ടിയിൽ, സത്യത്തിൽ വണ്ടിയിൽ സ്പീഡ് പോലും നമ്മൾ അറിയുന്നില്ല, അത്തരത്തിലുള്ള ഒരു പിന്നെ എയർ കട്ടിംഗ് പൊസിഷനാണ് ഈ വാഹനത്തിനകത്ത് കൊടുത്തിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ട് 3 കളറുകളിലാണ് വരുന്നത്, ബ്ലാക്ക്, അതേപോലെ തന്നെ ഈ ഗ്രീന്, ഇത് മിഡിൽ ഓപ്ഷനിൽ വരുന്ന മിഡിൽ വേരിയൻറ്റിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന റെഡും അതോടൊപ്പം തന്നെ വിൻഷീൽഡും ബാക്കിലുള്ള ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബാക്കിൽ ആ ഒരു ചെറിയൊരു ചാരി ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇരുന്നുകൊണ്ടുള്ള ഒരു വാഹനവും കൂടിയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ റൈഡ് ചെയ്തിട്ടുള്ള ഏതാണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഏതാണ്ട് ഡീറ്റെയിൽസും എന്ന അനുഭവവും എക്സ്പീരിയൻസും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഈ ഒരു പിന്നെ വാഹനത്തിൻ്റെ വീഡിയോ ഇവിടെ, കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും വിഷ് യു ഓൾ ദ ബെസ്റ്റ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന്